എൻ്റെ പേര് നീരജ. ഇന്ന് നവംബർ 1 കേരള പിറവി. ഈ ദിനത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു നൃത്തമാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കേരള പിറവി ആശംസകൾ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിയാസ്. ഇന്ന് നവംബർ 1 കേരള പിറവി. കേരളം നമ്മുടെ ജന്മനാടാണ്. എത്ര മനോഹരമാണ് ഇവിടം. കായലും പുഴകളും തോടുകളും കുളങ്ങളും നിറഞ്ഞ, സസ്യശ്യാമളമായ മലയോരങ്ങൾ നിറഞ്ഞ ഹരിത മനോഹരമായ ഒരു കൊച്ചു പ്രദേശമാണ് നമ്മുടെ ഈ കേരളം. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ തെക്കു പടിഞ്ഞാറേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഹരിത മനോഹരമായ കൊച്ചു പ്രദേശം പ്രകൃതി രമണീയവും സുന്ദരവുമായ ഒരു ഭൂപ്രദേശമാണ്. സസ്യശ്യാമള കോമളമായ ഈ നാടിനെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് സ്വദേശികളും വിദേശികളും ഒരുപോലെ വിളിക്കുന്നു. കേരളം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് കേരവൃക്ഷങ്ങളുടെ നാട് എന്നാണല്ലോ. കേരവൃക്ഷങ്ങൾ നൃത്തമാടുന്ന ഈ കൊച്ചു കേരളം കണ്ണിനും കാതിനും മാത്രമല്ല മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചകൾ കൊണ്ട് ആരെയും ഇവിടേക്ക് മാടി വിളിക്കുന്നു. മലയോരങ്ങളും കടലോരങ്ങളും വനസ്ഥലികളും തീർത്ഥാടന കേന്ദ്രങ്ങളുമായി സഞ്ചാരികൾക്ക് പ്രിയങ്കരമായ ഒട്ടേറെ സ്ഥലങ്ങൾ കേരളത്തിൽ ഉടനീളമുണ്ട്. സ്വദേശികളും വിദേശികളുമായ കുറേയേറെ സഞ്ചാരികൾ ഇവിടങ്ങളിലേക്ക് പ്രവഹിക്കുന്നു. കേരളോൽപത്തിയെക്കുറിച്ചുള്ള ഐതിഹ്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ വിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമൻ ക്ഷത്രിയാനുഗ്രഹം കഴിഞ്ഞ് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാനായി തൻ്റെ ആയുധമായ മഴുക്കൊണ്ട് സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുത്ത പ്രദേശമാണ് നമ്മുടെ ഈ ഹരിത മനോഹരമായ കേരളം എന്നാണ് പറയുന്നത്. വൈവിധ്യമേറിയ ഭൂപ്രകൃതിയാൽ സമ്പന്നമായ ഇവിടം ലോകത്തിലെ സന്ദർശനം നടത്തേണ്ട 50 സ്ഥലങ്ങളുടെ പട്ടികയിൽ നാഷണൽ ജിയോഗ്രാഫിക് ട്രാവലർ മാഗസിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നദികളും തടാകങ്ങളും കായലുകളും കുളങ്ങളും നൽകുന്ന ജലസമൃദ്ധിയിലും കേരളം വളരെ മുൻപിലാണ്. ഈ ജലസമൃദ്ധി ഇവിടുത്തെ കാർഷിക മേഖലയ്ക്കും വനസമ്പത്തിനും കൂടുതൽ ചൈതന്യം നൽകുന്നു. കാലാവസ്ഥയും പ്രകൃതിയും പോലെ തന്നെ ആകർഷകമാണ് ഇവിടുത്തെ കലാ സാംസ്കാരിക പാരമ്പര്യങ്ങളും ഉത്സവങ്ങളും പൂരങ്ങളും. കഥകളി, കൂടിയാട്ടം തുടങ്ങിയ കലാരൂപങ്ങൾക്ക് യുനെസ്കോ അംഗീകാരം വരെ ലഭിച്ചിട്ടുണ്ട്.
കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതകളായ വള്ളം കളി, കളരിപ്പയറ്റ് തുടങ്ങിയ വിനോദങ്ങളിലും പ്രസിദ്ധമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. മനോഹരമായ വൈവിധ്യങ്ങളുടെ പ്രകൃതിപരമായ ഏകോപനമാണ് കേരളത്തിൽ കാണാൻ കഴിയുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ കേരളപ്പിറവി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.